നല്ലതാണ്. കാരണം നമുക്ക് സ്പീഡിൽ എവിടെയെങ്കിലും എത്തിപ്പെടണം എന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് ആ റോഡിൽ കൂടി എത്തിപ്പെടുകയാണെങ്കിൽ ഇതിൽ അരമണിക്കൂർ കൊണ്ട് എത്താം. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ ചെറുശോല മുതൽ ചെനക്കലങ്ങാടി വരെയുള്ള വീഡിയോ ആണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെറുശോലയിൽ നിന്നും എഡ്രിക്കോട് വരെയുള്ള വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗം നമ്മൾ ചെറുശോലയിൽ നിന്ന് ആരംഭിച്ച് നമ്മൾ ചെനക്കലങ്ങാടി അവസാനിപ്പിക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇന്നത്തെ വീഡിയോ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെറുശോല മുതൽ എഡ്രിക്കോട് ഭാഗത്തേക്കുള്ള വീഡിയോയാണ് ചെയ്തിരുന്നത്. ഇന്ന് ചെറുശോലയിൽ നിന്ന് നമ്മൾ സ്വാഗതമായിട്ട് അങ്ങനെ ചെനക്കൽ ഭാഗത്തേക്കുള്ള വീഡിയോയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കാണുന്നുണ്ട് ഇവിടെ നമ്മുടെ പാലത്തിന് വേണ്ടിയുള്ള ഫൗണ്ടേഷൻ സേഫ്റ്റി കൂട്ടുന്നതിനായിട്ട് കോൺക്രീറ്റ് കാര്യങ്ങളൊക്കെ ഇടുന്ന വീഡിയോയാണ് നിങ്ങൾ കാണുന്നത്. നമുക്കതിന് മുമ്പ് പൈലി ഉപയോഗിച്ച് ഇതിൻ്റെ നല്ല താഴ്ചയിലേക്ക് നല്ല ആഴത്തിൽ കുഴി കുത്തി, ഏകദേശം പാറ കാണുന്നത് വരെയുള്ള കുഴി കുത്തിയതിന് ശേഷം കമ്പി കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് കോൺക്രീറ്റ് ഇട്ട് ഫൗണ്ടേഷൻ നല്ല ഉറപ്പാക്കിയിരുന്നു. ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് സ്ക്വയറിൽ കമ്പിയൊക്കെ കെട്ടിയതിന് ശേഷം ഇതിൽ സിമൻറ്റ് അതുപോലെ തന്നെ മെറ്റലൊക്കെ മിക്സ് ആക്കിയിട്ട് വേറൊരു ഭാഗത്തുനിന്ന് കൊണ്ടുവന്ന് വണ്ടിയിൽ നിന്ന് ഇവിടെ ആ കോയിലിൽ കൂടെ ഇങ്ങനെ ഇറക്കുകയാണ്. എന്നിട്ട് ഇവർ നാലഞ്ചാൾ പണിക്കാർ ഒരു മെഷീൻ ഉപയോഗിച്ച് അടിയിലേക്ക് ഇങ്ങനെ താത്തി കൊടുക്കുകയാണ്. അങ്ങനെ നല്ല ഉറപ്പിലാണ് ഇവിടുത്തെ പണികളൊക്കെ നടക്കുന്നത്. ഇതുപോലുള്ള തൂണുകൾ ഏകദേശം ഒരു 10-12 തൂണുകളെ പണി കഴിഞ്ഞിട്ടുണ്ട്. അടിയിൽ സേഫ്റ്റി ഫൗണ്ടേഷൻ്റെ പണികൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ചില തൂണുകൾ പകുതിയോളമായിട്ടുണ്ട്. അങ്ങനെ നല്ല തകൃതിയിൽ തന്നെയാണ് നമ്മളെ പാലത്തിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇനി നമുക്ക് സ്വാഗതമായിട്ട് അതുപോലെ ചെനക്കൽ ഭാഗത്തേക്ക് ഒന്ന് പോയി നോക്കാം. ആ ഭാഗത്തുള്ള എന്തൊക്കെ പണികളാണ് നടക്കുന്നത് നോക്കാം. വീഡിയോ സ്കിപ്പ് അടിക്കാതെ പൂർണ്ണമായും കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരിക. അതുപോലെ ലൈക്കും ഷെയറും ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളും അറിയിക്കുക. ഇതിന് മുമ്പ് നമ്മൾ പാലച്ചിറമാട് അതുപോലെ സ്വാഗതമാട് ജനക്കര വരെയുള്ള ഒരു വീഡിയോ ചെയ്തതിന് മുമ്പ് ആ സമയത്ത് റോഡിൻ്റെ പണികളൊക്കെ നടക്കുന്നുള്ളായിരുന്നു. ആ സമയത്ത് നമ്മൾ വീട് കാര്യങ്ങളൊക്കെ പൊളിക്കുന്ന സമയത്ത് ഇവിടെ എത്തിയപ്പോൾ ഒരു ഇക്കനെ കണ്ടിരുന്നു. ആ ഇക്കനെ ഇന്ന് നമ്മളവിടെ കണ്ടുമുട്ടി. അപ്പോൾ അദ്ദേഹത്തോട് നമ്മൾ വീണ്ടും കാര്യങ്ങളൊക്കെ സംസാരിച്ച് നോക്കി. അപ്പോൾ അദ്ദേഹം നല്ല രീതിയിൽ നമുക്ക് അതിനുള്ള മറുപടി കാര്യങ്ങളൊക്കെ തന്നു. അപ്പോൾ നിങ്ങൾക്ക് അത് വീഡിയോ 45 മീറ്റർ രീതിയിലാണ് നമ്മൾ നിങ്ങളുടെ ഒക്കെ ഭാഗത്ത് കൂടെ റോഡ് പോകുന്നത്. അപ്പോൾ ഇതിൽ പോകുമ്പോൾ അവർ ആദ്യമായിട്ട് നിങ്ങൾ വിചാരിക്കാത്ത ഒരു ഇതാണ് ഇപ്പോൾ ഇതിൽ വന്നിട്ടുള്ളത്. എങ്ങനെ തോന്നുന്നു നമ്മളെ ഈ ഇപ്പോഴത്തെ റോഡിനെ പറ്റി? നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? നല്ലൊരു അഭിപ്രായം. നല്ല അഭിപ്രായം എന്ന് വെച്ചാൽ നമ്മളെ നാട് പുരോഗമിക്കുന്നു. നമ്മളെ നാട് പുരോഗമിക്കണമെന്ന് അഞ്ഞും പറയാനുള്ളത്, നമ്മളെ വീട്ടിൽ നിന്ന് പുരോഗമനം എത്തിയിട്ടുണ്ടായിരുന്നില്ല. പൊതുവേ നമ്മളെ അങ്ങാടികളിലൊക്കെ ഇപ്പോൾ വണ്ടി ബ്ലോക്കുകളാണ്. നല്ല രീതിയിലൊക്കെ റോഡ് വന്നു കഴിഞ്ഞാൽ ബ്ലോക്ക് കുറഞ്ഞിട്ടും പെട്ടെന്ന് നമുക്ക് നമ്മുടെ സ്ഥലത്ത് എത്താൻ കഴിയും. ബ്ലോക്ക് കുറഞ്ഞിട്ടും നമുക്ക് ഷോർട്ട് കട്ടും ആവും. പോരാതെ നമുക്ക് സ്പീഡിൽ പോകാൻ പറ്റും. ഇതിന് എനിക്ക് തോന്നുന്നുണ്ട് മറ്റേ നമുക്ക് 80-60 അല്ല. പൊതുവെ ഇപ്പോൾ ഏത് ചമ്മാടായാലും കോട്ടക്കലായാലും ഏത് അങ്ങാടി ടൗണിൽ ചെന്നാലും വളരെ ബ്ലോക്കാണ്. ഇപ്പോൾ ഇങ്ങനത്തെ റോഡുകളിൽ ഇപ്പോൾ ഇതുപോലെ ബൈപ്പാസ്സാണ് പോകുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ബൈപ്പാസ് പോകുമ്പോൾ നമുക്ക് ആ ഭാഗത്ത് റോഡ് കാലിയാവും. അപ്പോൾ ഇതുപോലെ സുഖമാവും ചെയ്യും. അതിലും കാലിയാവും, ഇതിലും നമുക്ക് ഒഴുക്കുണ്ടാവും. ഒഴുക്ക് നല്ലതാണ്. കാരണം നമുക്ക് സ്പീഡിൽ എവിടെയെങ്കിലും എത്തിപ്പെടണം എന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് ആ റോഡിൽ കൂടി എത്തിപ്പെടുകയാണെങ്കിൽ ഇതിൽ അരമണിക്കൂർ കൊണ്ട് എത്താം. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മൾ റോഡിൻ്റെ പണി നടക്കട്ടെ. എത്ര പണിയോ എത്ര വേഗം തീരട്ടെ. നമ്മളെ 4 വാറും എല്ലായിടത്തും ആയി, നമുക്കായിട്ടില്ല. അവരായിട്ടില്ല. അപ്പം എല്ലാം പെട്ടെന്നാവുള്ളൂ. ആ പെട്ടെന്നാവുമെന്ന് തോന്നുന്നുണ്ട്. ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഈ ഭാഗത്ത് വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു താല്പര്യമാണ്. പ്രത്യേകിച്ച് നല്ലൊരു ഭംഗിയുള്ള നല്ല കാഴ്ചയുള്ളൊരു സ്ഥലമാണ് ഈ ഭാഗം. നമ്മൾ വയനാട് ചുരമൊക്കെ കയറുന്ന ആ ഇൻട്രസ്റ്റ് നമുക്കിവിടെ കിട്ടും. അപ്പോൾ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ കാണുന്ന നല്ലൊരു ചുവന്ന മണ്ണ്, ഇവിടുന്ന് അവിടം വരെ ചുവന്ന മണ്ണ് ആയിട്ടാണ് കാണുന്നത്.
പിന്നെ നല്ല പൊടിപടലങ്ങളുണ്ട്. പക്ഷേ ഇവിടുത്തെ ഒരു എന്താ വണ്ടി ഇങ്ങനെ വെള്ളം ടാങ്കിൽ ഇങ്ങനെ റോഡിന് ഒഴിച്ചു കൊണ്ട് പോകണം. നിങ്ങൾക്ക് അതിൻ്റെ ഒരു ലൈൻ ഇങ്ങനെ കാണാം, വെള്ളമൊഴിച്ചാൽ ഭാഗം ഇങ്ങനെ കാണാം. അതുകൊണ്ട് തന്നെ പൊടിക്ക് ഒരു ചെറിയൊരു കുറവ് നമുക്ക് കിട്ടും. മുമ്പ് ചെയ്ത സമയത്തും ഇവിടുത്തെ പണികൾ നടന്നിട്ടില്ല കേട്ടോ. അതുപോലെ തന്നെയാണ് റോഡ് കിടക്കുന്നത്. ഈ ഭാഗത്തുള്ള പണികളൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. കുറച്ച് കുറച്ച് റിസ്ക്കുള്ളൊരു മേഖല ആയതുകൊണ്ട് തന്നെ കുറച്ച് പണികൾ വൈകിക്കൂടായില്ല. എങ്കിലും വണ്ടി ഇവിടെയാണ് കൂടുതൽ നമ്മൾ കേനാറിൻ്റെ വണ്ടി കാര്യങ്ങളൊക്കെ വർക്കുകൾ നടക്കുന്ന ഒരു ഏരിയയാണ് ഈ സോഗതമാട്. അതായത് മമ്മാലിപ്പടി മുതൽ നമ്മുടെ ചെനക്കൽ ഭാഗം വരെയുള്ളത് കൂടുതൽ കേനാറിൻ്റെ വണ്ടി കാര്യങ്ങൾ പണി സാധനങ്ങളൊക്കെ ഇവിടെയാണ് ഉള്ളത്. ഇവിടെയാണ് പണി നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഒരു റിസ്ക്കുള്ള മേഖലയാണ് ഈ ഭാഗത്തൊക്കെ. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പണി തീർന്ന് ഒരു റോഡ് വേഗം ആവും നമ്മൾ പ്രതീക്ഷിക്കാം. അപ്പോൾ നമ്മൾ ചെറുശോല ഭാഗത്തുനിന്ന് ഈ കയറ്റം വരെ ഇവിടെ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സ്വാഗതമാട് വരെയുള്ള ചെനക്കൽ വരെയുള്ള വീഡിയോ ചെയ്തൊരു സമയത്ത് ഈ ഭാഗത്ത് റോഡിൻ്റെ പണികളൊക്കെ നടക്കുമായിരുന്നു. ഇപ്പോൾ റോഡ് എൻ്റെ വീതി കൂട്ടിയിട്ടില്ല, ഏകദേശം വീതി അതിൻ്റെ പണികളിലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി ചെനക്കൽ ഭാഗത്തേരെ പോയി നോക്കാം. ഇവിടുന്ന് വണ്ടി ഒന്ന് നമ്മൾ വേഗത കൂട്ടുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഏതായാലും സ്വാഗതമാടിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. സ്വാഗതമാട് കഴിഞ്ഞ അങ്ങാടി തന്നെയാണ് നമ്മുടെ ചെനക്കലങ്ങാടി. അപ്പോൾ നമ്മൾ റോഡിന് മെയിൻ റോഡിന് ടച്ച് ചെയ്യുന്ന ഭാഗം എത്താനായിട്ടുണ്ട്. നമ്മൾ മെയിൻ റോഡ് എത്തുന്നതിന് മുമ്പ് ഇവിടെ ഒരു ഇറ്റാച്ച് ആഴ്ചയിൽ മണ്ണൊക്കെ എടുത്തിട്ട് നമ്മൾ ഏസറിൻ്റെ വലിയ വണ്ടിയും കയറ്റി കൊടുത്തുകൊണ്ട് ഈ ഭാഗത്ത് തായ്ച്ചിയിലാക്കുന്നുണ്ട്. അവിടെ നീളത്തോട് നോക്കിയിട്ട് കാണാൻ പറ്റുന്നത് അവിടെ തായ്ച്ചിയിൽ മണ്ണെടുത്തിട്ട് ഏസറിന് കയറ്റി പോകുന്നുണ്ട്. മറ്റുള്ള ഭാഗത്തേക്ക് മണ്ണ് കെട്ടുന്നതിന് വേണ്ടി അതിൻ്റെ പണി നടക്കുന്ന വീഡിയോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സ്വാഗതമാട് അങ്ങാടിയും അതുപോലെ തന്നെ ചെനക്കനങ്ങാടിൻ്റെയും സെൻട്രലാണ് നമ്മൾ ഈ റോഡ് പോയി ടച്ച് ആവുന്നത്. ആ ഭാഗത്ത് ഇപ്പോൾ എത്തുന്നതിന് മുമ്പ് ആ ഭാഗത്ത് മെറ്റൽ കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ കംപ്രസർ ഉപയോഗിച്ച് പ്രസ്സിങ്ങിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ മേലെ നമ്മളെ ആ കെമിക്കൽ ലൈനി ഒഴിച്ച് ഇട്ട് പോകുന്നുണ്ട്. അതിൻ്റെ പണിയും നടക്കുന്നുണ്ട് അവിടെ. അപ്പോൾ നമുക്ക് ആ വീഡിയോ കുറച്ച് കഴിഞ്ഞ് നമുക്ക് കാണാം. ഇവിടെ നോക്കിയാൽ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അതേപോലെ ആ അങ്ങാടി റോഡ് മെയിൻ റോഡും കാണാൻ നമുക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കും. ഇവിടെ ഏകദേശം 2 കനത്തിലായിട്ട് മെറ്റലും എംസാൻഡ് എംസാൻഡ് വേസ്റ്റൊക്കെ മിക്സാക്കിക്കാണ്ട് നമ്മളെ കംപ്രസർ ഉപയോഗിച്ച് പ്രസ് ചെയ്ത് പോയിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ നമ്മളാ കെമിക്കൽ ലൈനി സ്പ്രേ ചെയ്തിട്ട് ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട്. ബ്ലാക്ക് നിറത്തിൽ കാണാം. മുമ്പ് നമ്മൾ ടാറിംഗ് എന്നൊക്കെ പറഞ്ഞിരുന്നു, നമുക്കറിയില്ലായിരുന്നു. ഇപ്പോൾ അത് ഒരു ഇതാണെന്ന് മനസ്സിലാക്കി. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ആണത്.
ഇനി നമുക്ക് ചെനക്കൽ അങ്ങാടിയിൽ വരെ പോയി വരാം. ആ ഭാഗത്ത് എന്തെങ്കിലും പണി നടക്കണ്ടോ നോക്കാം. എട്രിക്കോട് മമ്മാലിപ്പടി മുതൽ സ്വാഗതമായിട്ട് ചെനക്കൽ വരെയുള്ള ഭാഗത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പണി എന്ന് പറഞ്ഞാൽ കൂടുതലായിട്ടും എൻ്റെ പാലത്തിനുള്ള ഫില്ലറിൻ്റെ പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ അതിൻ്റെ ഫൗണ്ടേഷൻ, അതുപോലെ തന്നെ ചില ഭാഗത്തൊക്കെ പകുതിയോളം ആയിട്ടുണ്ട് അതിൻ്റെ. അതുപോലെ തന്നെ കനാലിൻ്റെ മുകളിലെ പാലങ്ങൾ, അങ്ങനെ പിന്നെ നിരപ്പായ ഭാഗത്ത് എംസാൻഡും മെറ്റലും ഉപയോഗിച്ച് കംപ്രസർ ഉപയോഗിച്ച് പ്രസ്സിങ്ങിൻ്റെ പണികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ തകൃതിയിലാണ് കാര്യങ്ങളൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് റോഡിൻ്റെ വർക്കുകളൊക്കെ ഉള്ളിൽ തീർക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇവിടുത്തെ പുതിയ വീഡിയോകളൊക്കെ ഇനി വർക്കുകൾ നടക്കുമ്പോൾ ആ സമയത്തുള്ള വീഡിയോ ഞാൻ നിങ്ങളിൽ എത്തിക്കും. അപ്പോൾ നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും പ്രതീക്ഷയോടെ ഞാൻ ഇത് നമ്മളിങ്ങനെ തിരിച്ചിരുന്ന സമയത്ത് എഡ്രിക്കോട് കഴിഞ്ഞ് നമ്മളെ കോയിച്ചനെത്തണതിന് മുമ്പ് അവിടെ ഇറ്റാച്ച് ഉപയോഗിച്ച് മണ്ണ് കോരി കൊണ്ടുപോകണ്ട്. അപ്പോൾ ആ ഭാഗത്ത് മണ്ണെടുത്ത് നല്ല ആയത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അന്ന് ആ വീഡിയോ ഒന്ന് ചെയ്തതാണ്. അതുപോലെ തന്നെ കരിമ്പിൽ ഭാഗത്ത് ഇങ്ങോട്ട് പോരുന്ന സമയത്ത് കണ്ടൊരു വീഡിയോയാണ് ഇത്. ആ ബിൽഡിങ്ങിൻ്റെ പാറ നമ്മളെ സൂചി കൊണ്ട് ഇടിച്ച് നിരപ്പാക്കുന്ന ഒരു വീഡിയോസാണിത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് സ്വാഗതമായിട്ട് ചെനക്കലങ്ങാടിയിലാണ്. അപ്പോൾ നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു എംസാൻ്റെ വേസ്റ്റ് അതുപോലെ മെറ്റൽ അതൊക്കെ ഇവിടെയും പോയി ചെയ്തിട്ടുണ്ട്. 10-35 മീറ്റർ വീതിയിൽ തന്നെ ഇവിടെയൊക്കെ കംപ്രസർ ഉപയോഗിച്ച് പ്രസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരു കെമിക്കൽ ലാനി ഇതിനു മുകളിൽ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ബ്ലാക്ക് നിറത്തിൽ കാണുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ പുതിയ വീഡിയോ വരെ ഞാൻ വീണ്ടും വരാം ഇൻഷാ അള്ളാ.